Hello guys, welcome back to our channel AJ Creators. അപ്പോൾ ഗൈസ് നമ്മളിവിടെ പറയാൻ പോകുന്ന ടെക് വീഡിയോ ആണ്. അപ്പൊ ടെക് വീഡിയോ എന്ന് പറഞ്ഞാൽ എന്ത് സംഭവം അറിയണ്ടേ എനിക്ക്. അപ്പൊ അറ്റേ ടൈം രണ്ടുപേർക്ക് ഹെഡ്സെറ്റ് കുത്തി പാട്ട് കേൾക്കാം, അല്ലെങ്കിൽ അറ്റേ ടൈം ഒരു ഫോണിന് രണ്ട് സ്പീക്കറാണ് ചെയ്യാം. അപ്പൊ ഇതാണ് നമ്മുടെ മുതല്, ഇതാണ് സംഭവം. അപ്പൊ ഇതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഇനി നമ്മുടെ വീഡിയോയ്ക്ക് കിടക്കാം. അപ്പൊ ഗൈസ് നമുക്ക് ഇവിടെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ .pcb ബോർഡ് ആവശ്യമുണ്ട്. ഇതെന്താ സംഭവം ചിലവർക്ക് അറിയില്ല എന്താ സംഭവം എന്ന് വെച്ചാൽ. എന്താ സാധനം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ സോൾഡർ ചെയ്യാൻ പറ്റും ഈ ബോർഡും കൊണ്ട്. അപ്പൊ ഇതിൽ തന്നെ അതിലേക്ക് സോൾഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് തൊള്ള ചെറിയൊരു ഗ്യാപ്പ് ആവശ്യമുണ്ട് ഇതിൽ. അപ്പൊ നമുക്ക് അതിന് വേറെ രീതി ചെയ്യാം, നമുക്ക് സെറ്റപ്പ് ആക്കി എടുക്കാം. അപ്പോൾ ഇതാവശ്യമുണ്ട്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ 3.5mm ജാക്ക് സോക്കറ്റ് ആവശ്യമുണ്ട്. ഇത് നമ്മുടെ ഫീമെയിൽ പിന്നാണിത്, നമ്മുടെ ഓക്സ് കേബിളിൻ്റെ ഒക്കെ ഫീമെയിൽ പിന്നാണിത്. അപ്പൊ നമുക്കത് 3 ആവശ്യമുണ്ട് നമുക്ക്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള വിക്സ് ഡപ്പയാ അല്ലെങ്കിൽ നമ്മുടെ ക്രീമിന്റെ ഡപ്പയ്ക്കില്ലേ, ക്രീം ഡപ്പയാ ഏതായാലും കുഴപ്പമില്ല, നമുക്ക് അങ്ങനത്തെ ഒരു ഡപ്പ ആവശ്യമുണ്ട്. പിന്നെ കുറച്ച് വയർ ആവശ്യമുണ്ട്. വയർ അധികം ആവശ്യമില്ല തോന്നുന്നു, നമുക്ക് നോക്കാം, ആവശ്യമുണ്ട് കുറച്ച്. പിന്നെ നമ്മുടെ സാധാരണ സോൾഡർ ചെയ്യാൻ പറ്റിയ സാധനങ്ങളൊക്കെ അറിയാലോ നമുക്ക്. അയേൺ ഉണ്ട്, പിന്നെ അതിൻ്റെ ഒരു ക്രീം ഉണ്ട്, അതിന് നമ്മുടെ കട്ടർ ആവശ്യമുണ്ട്. പിന്നെ നമുക്കൊരു കറക്റ്റ് മാർക്കിങ്ങിന് വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയൊരു മാർക്കിങ് വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു മാർക്കർ എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വർക്കിങ്ങിലോട്ട് കിടക്കാം നമുക്ക്. വർക്കിങ്ങിലോട്ട് കിടക്കാൻ വേണ്ടി നമ്മുടെ PCB ബോർഡ് ഉണ്ടല്ലോ, ഈ PCB ബോർഡിൽ നമ്മുടെ എന്താ പറയാ, നമ്മുടെ ഈ ഡപ്പയുടെ തുറന്നിട്ട് ഈ അകഭാഗം ഉണ്ടല്ലോ, ഈ അകഭാഗം നമ്മൾ ഇതിന്റെ അകത്തായിട്ട് വരയ്ക്കണം. നമുക്ക് അതിന്റെ അകത്തായിട്ട് വരയ്ക്കാം. ഇതിനെ കത്തിട്ട് വെച്ചിട്ട് നമ്മള് അവിടെ ഒരു മാർക്കർ ഉണ്ട്, പെർമനന്റ് മാർക്കർ. അപ്പൊ അത് നമുക്ക് വരയ്ക്കാണ്. അപ്പൊ നമ്മളിവിടെ വരച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കണം, ഈ റൗണ്ട് ഷേപ്പായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ കട്ട് ചെയ്യാൻ വേണ്ടിട്ട് നമ്മള് ഒരു കത്രി എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോ റൗണ്ട് ആകൃതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ബാക്കിയും കൂടി ഇപ്പൊ ഇനി എന്ത് സെറ്റപ്പ് വെച്ചേ നമ്മള് ഇതിന്റെ അകത്ത് കടക്കണില്ല, അപ്പൊ കടക്കാന്ന പറ്റിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പൊ നമ്മള് അതുകൊണ്ട് ഭയങ്കര പണിയാണ് കട്ട് ചെയ്യാൻ. നമ്മൾ ഇതുകൊണ്ട് കട്ട് ചെയ്യാൻ നോക്കണം. നമ്മള് ഏകദേശം ഒരു റൗണ്ടൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഇതിന്റെ വർക്കിനോട് കൊടുക്കാം. ഇവിടെ ആകെ പൊടി പോയി. അപ്പൊ നമുക്ക് ഇനി എന്താ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മളിങ്ങനെ പിടിക്കണം. നമ്മുടെ എന്താ പറയാ, ഇതില് 3.5 ജാക്കറ്റ് ഉണ്ട്. ഇതില് നമ്മൾ മേടിക്കുമ്പോ അറിയാലോ, ഈ രണ്ട് സൈഡില് സൂം ചെയ്തെടുത്ത് കാണിക്കാലോ. അപ്പൊ ഒരു 2 ഉണ്ട്, ഒരു 2 പിന്ന്. ഈ 2 പിന്നില് നടുക്കുള്ള പിന്നെ നമുക്കൊന്ന് മടക്കി വെച്ചാൽ മതി. അതൊക്കെ ആ പിന്നെ ആവശ്യമില്ല. പിന്നെ ഈ അറ്റത്തെ പിന്നെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പൊ വേറെ ഒന്നും കണ്ടിത്തരാം, മടക്കി വെച്ച് ഇതുപോലെ ചെയ്താൽ മതി നമുക്ക്. അപ്പൊ ഇതാണ് നമ്മുടെ പ്രൊസീജിയർ. അപ്പൊ ഇതുപോലെ ചെയ്യണം നമ്മള്. ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റ് റൈറ്റ്, നമുക്ക് ഇത് എങ്ങനെ വേണമെങ്കിൽ ലെഫ്റ്റ് റൈറ്റ് എടുക്കാം. ഗ്രൗണ്ട് എന്തായാലും ഇതാണ് നമ്മുടെ, ഇതാണ് മെയിൻ ഗ്രൗണ്ട്. ഇത് ലെഫ്റ്റ് റൈറ്റ്. അപ്പൊ നമുക്ക് ഇനി നമ്മുടെ ഈ ബോർഡിലൊക്കെ അറ്റാച്ച് ചെയ്യണം.
അപ്പൊ ഗൈസ് നമ്മളിത് പിക്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല കഷ്ടപ്പാടാണ് ചെയ്യാൻ, പക്ഷെ എളുപ്പമാണ്. ഇതിപ്പോ ഒരെണ്ണം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ എപ്പോഴും ചെയ്യാം. അപ്പൊ ആദ്യത്തെ ഒരു പണി മാത്രമല്ലേ. ഇപ്പൊ ഞാൻ വേണ്ട, നമുക്ക് ഇത്ര പ്രൊഫഷണൽ അല്ലാത്ത കാരണം ഇതിപ്പോ കട്ടായിട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ എന്താ ചെയ്യാ, അപ്പൊ നമ്മള് കട്ട് ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധിച്ച് കട്ട് ചെയ്യാം. നമ്മള് മീൻ കത്തിരി വെച്ചിട്ട് നല്ലോണം കറക്റ്റ് റൗണ്ട് ആക്കി എടുക്കുക നമ്മുടെ ഇതിൻ്റെ അകത്ത് വെക്കാൻ ചെയ്ത്. അപ്പൊ നമുക്ക് ഇനി എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്തുള്ള സോൾഡറിങ് നോക്കണം. ഇപ്പൊ നമുക്ക് എല്ലാവരും പോയിന്റാണ് കിട്ടിയേക്കണത്. അപ്പൊ നമുക്ക് ആ പോയിന്റ് സ്ഥലത്തൊക്കെ സോൾഡർ ചെയ്ത് വെക്കണം. നമുക്ക് സോൾഡറിങ് നടക്കാം. അപ്പൊ ഗൈസ് നമ്മളിപ്പോ സോൾഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കണ്ടത് അങ്ങനെ എടാ സൂം ഔട്ട് നീടാ, സൂം ചെയ്തിട്ട് കണ്ടി സെറ്റ് ആണോ. അപ്പൊ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കണേ ഞാൻ. അപ്പൊ നമ്മളിവിടെ എല്ലാം സോൾഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ സോൾഡറിനെ നമുക്ക് കാണിക്കാം. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഒരു പിക്ചർ നമ്മൾ ഈ സൈഡിൽ കാണിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ കണ്ടോളൂ. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് വേണ്ടി ചെറിയൊരു വയറ വേണ്ട, എല്ലാത്തിനും നമ്മൾ കണച്ച് എടുക്കാൻ. നമ്മളിപ്പോ ഇങ്ങനെ ചെറുതായിട്ട് നമ്മള് കട്ട് ചെയ്തെടുക്കണം വയറ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഇപ്പോ ഓരോന്നോരോന്ന് കണക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ കണക്റ്റിങ്ങാണ് നമ്മളിത് ചെറുതായിട്ട് വയറ് കണക്ട് ചെയ്തെടുക്കണം നമ്മള്. അപ്പൊ നമ്മളിപ്പോ ഒരു 10-12 വയറിപ്പോ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നോക്കി നോക്കാം. അപ്പൊ നമുക്കിതിപ്പോ വർക്കിങ്ങിലോട്ട് എടുക്കാം. അപ്പൊ ആദ്യമായിട്ട് നമ്മള് ക്യാമറ ഇട്ട് സൂം ചെയ്ത് വെച്ചാൽ എല്ലാവർക്കും കാണാം ഇതിലേക്ക്. നമ്മളിത് ഇങ്ങനെ വയറെല്ലാം ഇങ്ങനെ സ്ട്രിപ്പ് ചെയ്ത് വെക്കണം. അപ്പൊ ഗൈസ് നമ്മളിപ്പോ ഈ സോൾഡറിങ്ങിൽ കിടക്കാണ്. നമ്മൾ നേരത്തെ ഒരു പോയിന്റ് ഇട്ട് സോൾഡർ ചെയ്തിട്ടുണ്ടായി, എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മള്. അപ്പൊ നമുക്ക് ഇത്രയും ഒരു സിമ്പിൾ ആയിട്ട് നമുക്ക് ഇനി സോൾഡർ ചെയ്യാം. അപ്പൊ നമ്മൾ നേരത്തെ ഇങ്ങനെ സ്ട്രിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായി വയറ്. അപ്പൊ അത് കാരണം എളുപ്പമാണ് സോൾഡർ ചെയ്യാൻ. അപ്പൊ ഗൈസ് നമുക്ക് ഇനി വയറിലേക്ക് കിടക്കാം.
അപ്പൊ ഗൈസ് ഇങ്ങനെയാണ് വയറിങ്. നിങ്ങൾക്ക് ഇത് കണ്ടൊന്നും മനസ്സിലാവുന്ന അറിയാൻ എനിക്കൊന്നും മനസ്സിലാവില്ലാന്ന്. അപ്പൊ ഞാനിതൊരു ബുക്കിൽ വരച്ചിട്ട് നിങ്ങൾക്ക് ഇതിൽ സൈഡിൽ കാട്ടിത്തരാട്ടോ. അപ്പൊ ഗൈസ് ഇത് നമ്മുടെ ഡപ്പയാണ്. അപ്പൊ ആ ഡപ്പയില് നമ്മളിപ്പോ നമ്മുടെ ഈ സോൾഡർ വെച്ച സാധനം നമ്മളിപ്പോ വെക്കുന്നുണ്ട്. അതായിട്ട് നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് നമ്മളൊരു ഹോൾ ഇട്ട് വെക്കണം. അപ്പൊ ഹോൾ ഇടാൻ വേണ്ടിട്ട് നമ്മളിത് കറക്റ്റ് ആയിട്ട് വെച്ചിട്ട് അപ്പൊ ഗൈസ് അപ്പം ഇങ്ങനെ ഒരു സ്പോട്ട് അടിച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് കറക്റ്റ് ആയിട്ട് തൊള്ളിട്ട് കൊടുക്കാം. അപ്പൊ ഗൈസ് നമ്മളിപ്പോ തൊള്ളിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഫിക്സ് ചെയ്ത് നോക്കാം. അപ്പൊ ഗൈസ് നമ്മളിതിപ്പോ കറക്റ്റ് ആയിട്ട് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ബോർഡ് ഇത് ഒട്ടിക്കണം. ഡബിൾ സൈഡ് ടാപ്പ് എന്ന് പറയും. ആ ടാപ്പ് കൊണ്ട് ഒട്ടിച്ച് നോക്കാണ്. നമ്മുടെ അകത്ത് വർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനി ഫസ്റ്റ് കൊണ്ട് ഈ മൂടി ഒട്ടിച്ചെടുക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇനി വർക്കിങ്ങിലോട്ട് തുടങ്ങാം. അപ്പൊ ഗൈസ് നമ്മളിവിടെ ഓരോ ഓക്സും 2 ഹെഡ്സെറ്റ് എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു ഹെഡ്സെറ്റ് നമ്മുടെ ക്യാമറമാനിന് കൊടുക്കാം. അപ്പൊ ക്യാമറമാൻ്റെ ഹെഡ്സെറ്റ് നമ്മൾ കുത്തണേ. അപ്പൊ എനിക്കൊരു ഹെഡ്സെറ്റ് ഉണ്ട്, എൻ്റെ ഹെഡ്സെറ്റ് ഞാൻ കുത്തുന്നുണ്ട്. ഒരു ഓക്സ് നമ്മൾ കുത്തണം എന്തായാലും. അപ്പോഴാണ് 2 പേർ കേൾക്കാനുള്ളത്. പിന്നെ നമുക്ക് പാട്ട് കേൾക്കാനായിട്ടൊരു ഫോൺ എടുത്തിട്ടുണ്ട്. സാധനം സെറ്റപ്പ് ആയിട്ട് സക്സസ് ആണ്. അപ്പൊ നമുക്ക് മൈക്രോണ്ട് വെച്ചുകൊടുക്കാം. ഓടി ഫുള്ളാക്കട്ടെ കേട്ടോ. അപ്പൊ സാധനം സക്സസ് ആണ്. നിങ്ങൾക്ക് കേൾക്കാണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അത് ഇത്തരം മൈക്രോ വെച്ചിട്ട് നല്ലോണം കേൾക്കുന്നുണ്ട്. അപ്പൊ നല്ല വർക്കിംഗ് ആണ്. ഇത് 2 പേർക്കും കേൾക്കാണ്ട്. അപ്പൊ സാധനം നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ സ്റ്റേ ട്യൂൺഡ് നെക്സ്റ്റ് വീഡിയോ.